ഇടുക്കിയിലേക്ക് പോവുകയാണ്. അവിടെ ഡാനി പോൾ ചേരുന്നുണ്ട് കൊച്ചിയിൽ. ഡാനി, കൊച്ചിയിൽ എങ്ങനെയാണ് കാര്യങ്ങൾ? സ്വകാര്യ ബസ്സുകൾ പല മേഖലകളിലും അധികം ആശ്രയിക്കുന്ന സ്ഥലമുണ്ട് അവിടെ, അവർക്കൊക്കെ വലിയ ബുദ്ധിമുട്ടാണോ? അശ്വതി, സമരം കൊച്ചിയെ ആയിരിക്കും ഏറ്റവും കൂടുതലായിട്ട് തന്നെ ബാധിക്കുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം സ്വകാര്യ ബസ്സുകളാണ് കൊച്ചിയെ നിയന്ത്രിക്കുക, ഗതാഗതത്തെ നിയന്ത്രിക്കുക, പലപ്പോഴും അത് തന്നെയാണ് കണ്ടിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ നമ്മൾ ഒരു സ്വകാര്യ ബസ്സാണ് നേരത്തെ ഡ്രൈവറോട് സംസാരിക്കുമ്പോൾ ആ സുഹൃത്ത് പറഞ്ഞത് ചില ബസ്സുകൾ ഞങ്ങൾ സർവീസ് നടത്തുന്നുണ്ട്, ഈ യൂണിയനിലൊന്നും പെടാതെ സർവീസ് നടത്തുന്ന ചിലർ സർവീസ് നടത്തുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. പക്ഷേ വളരെ ശുഷ്കമാണ്, ഒരു അഞ്ചോ ആറോ ബസ്സുകൾ മാത്രമാണ് അത്തരം സർവീസിലേക്ക് എത്തിയിട്ടുള്ളത്. മറിച്ച് ഈ നിരത്തുകൾ പൊതുവെ തന്നെ രാവിലെയും വലിയ യാത്രക്കാരും എല്ലാം തന്നെ ഉണ്ടാകുന്നതാണ്. സ്വകാര്യ ബസ്സുകളെ ആശ്രയിച്ച് മാത്രമാണ് പലപ്പോഴും ആ മുന്നോട്ട് പോകുന്നൊരു സാഹചര്യമുള്ളത്. അത് ഒഴിഞ്ഞുകിടക്കുന്ന ഒരവസ്ഥയിലേക്ക്, ബസ് സ്റ്റാൻഡ് കലൂർ ബസ് സ്റ്റാൻഡ് പരിസരമാണ്, ബസ്സുകളൊന്നും തന്നെ ഇല്ല. എന്നിട്ട് യാത്രക്കായി എത്തിയതാണോ? യാത്രയ്ക്ക് വേണ്ടി എത്തിയതാണോ? ആ, ഞാൻ നേരത്തെ നിങ്ങളോട് സംസാരിച്ചില്ല. അതെ, യാത്രയ്ക്ക് വേണ്ടി വന്നത്. ബസ് സമരമാണെന്ന് അറിയില്ലായിരുന്നു അല്ലേ? ഇല്ല, അറിയില്ല. ഇപ്പൊ ഒരു ബസ് പോയല്ലേ? പ്രൈവറ്റ് ബസ്. എവിടെ പണിക്ക് പോകാനുള്ള? എവിടെ? ഞാൻ കൊച്ചി. കൊച്ചി മൂലമ്പുഴി. ഇന്നിപ്പോ ഇനി എങ്ങനെയാ പോവാൻ? ഇതേപോലെ യാത്രക്ക് എത്തിയ പലരും തന്നെ ഇവിടെയുണ്ട്. പലരും നേരത്തെ ഒരു ബസ് വന്നിരുന്നു, അതോടൊപ്പം തന്നെ ഇപ്പോൾ അപ്പുറത്ത് നമ്മൾ കാണുന്നത് മറ്റൊരു സ്വകാര്യ ബസ് കൂടി എത്തുന്നുണ്ട്. അങ്ങനെ ചില സ്വകാര്യ സമ്പൂർണ്ണം എന്ന് പറയാവുന്ന രീതിയിൽ അല്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചില സ്വകാര്യ ബസ്സുകളെങ്കിലും സർവീസ് നടത്തുന്നുണ്ട്. അത് എത്രത്തോളം പര്യാപ്തമാകും ഈ യാത്രാക്ലേശം പരിഹരിക്കാൻ എന്നറിയില്ല. എങ്കിൽ കൂടിയും സമ്പൂർണ്ണമായ രീതിയിൽ തന്നെ മുഴുവൻ സ്വകാര്യ ബസ്സുകളും പണിമുടക്കിൽ പങ്കെടുക്കുന്നുവെന്ന് പറയാൻ കഴിയുന്ന രീതിയിലേക്കല്ല നിലവിൽ കാണുന്നത്. ഇപ്പോൾ തന്നെ രണ്ടോ മൂന്നോ ബസ്സുകളെങ്കിലും പോകുന്നത് കാണുകയുണ്ടായി. പക്ഷേ എങ്കിലും അതുകൊണ്ടൊന്നും കൊച്ചിയുടെ ഒരു യാത്രാ ദുരിതം ഈ ദിവസത്തെ മാറുകയില്ല. കൂടുതൽ പേരും ബസ് കാത്തു നിൽക്കുന്നൊരു ബസ് നോക്കിക്കാണോ? ബസ് കാത്തിക്കാണോ? അറിയാം, അറിയാം. എങ്ങനെയെങ്കിലും ജോലി സ്ഥലത്ത് എത്തിയേ പറ്റുള്ളൂ. വീട്ടിൽ പോണം, പണി കളഞ്ഞു. അതെ, കാലിന് നടക്കാൻ മേല, കേറാൻ തന്നെ പാടാതെ. നമ്മൾ നമ്മുടെ ബുദ്ധിമുട്ടുള്ള തന്നെ. എവിടം വരെ പോകണം? എന്റെ ചെമ്പിൽ ടോള്. അങ്ങനെ പല രീതിയിൽ യാത്രക്ക് പണി കഴിഞ്ഞ് പോകുന്നവര്, ചെറുദിവസങ്ങളെല്ലാം മറിച്ചു കഴിഞ്ഞ് കഴിഞ്ഞ് തിരിച്ചു വീട്ടിൽ പോകുന്നവരെല്ലാവരും തന്നെ ആ നിരത്തുകളിലുണ്ട്. പലരും ഇതുപോലെ തന്നെ പലയിടത്തും ഇരിക്കുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒന്നോ രണ്ടോ ബസ്സുകൾ കൊണ്ട് അത് പര്യാപ്തമാവില്ല. KSRTC കൂടുതൽ സർവീസ് നടത്തുന്നു എന്ന കാര്യത്തിലും ഇതുവരെ ഒരു വലിയ വ്യക്തതയിലേക്ക് വന്നിട്ടില്ല. എങ്കിലും ഈ യാത്രാ ദുരിതം, എനിക്ക് തോന്നുന്നത് ഇന്ന് പ്രവൃത്തി ദിനമാണ്, സ്കൂൾ കുട്ടികളായിരിക്കും ഏറെയും വലയാൻ പോകുന്നത്. ഇപ്പോ ജോലിക്കൊക്കെ പോയി വീട്ടിലേക്ക് മടങ്ങുന്നവരുടെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. പക്ഷെ ഇനി അങ്ങോട്ടുള്ള മണിക്കൂറുകൾ എന്ന് പറഞ്ഞാൽ സ്കൂളിലേക്ക് പോകാനുള്ള സമയമാണ്. അപ്പൊ അവിടെ ഒരു വലിയ ബുദ്ധിമുട്ട് കുട്ടികൾക്കുണ്ടാകാനുള്ള സാധ്യതയുണ്ട് അല്ലേ? തീർച്ചയായും കുട്ടികൾക്ക്, കാരണം ഇതൊരു ജോലി സമയത്തിൻ്റെ ആ ഒരു സമയത്തേക്ക് വരുന്നു. പിന്നെ കുട്ടികൾക്ക് ബുദ്ധിമുട്ടുകൾ വരുന്നു. പിന്നെ മറ്റൊരു ആശ്വാസം എന്ന് പറയുന്നത് ഈ മെട്രോ സർവീസുകളാണ്. ഈ നഗരത്തിൽ ആലുവയിൽ നിന്ന് തൃപ്പൂണിത്തുറ വരെ പോകുന്ന ഭാഗങ്ങളിലേക്കുള്ളൊരു മെട്രോ സർവീസുകൾ, അതിനെ ആശ്രയിച്ച് കൂടുതൽ പേരും തന്നെ ഈ ദിവസങ്ങളിൽ ഇപ്പോൾ ബസ് സമരവും കാര്യങ്ങളും എല്ലാം വരുമ്പോൾ ഈ നഗരത്തിലുള്ളൊരു കണക്ടിവിറ്റി മെട്രോ തന്നെയാണ് വളരെ ചുരുങ്ങിയ ചെലവിൽ അവിടേക്ക് താരതമ്യേന ഓട്ടോറിക്ഷയും മറ്റും ആശ്രയിക്കുമ്പോൾ അതിനേക്കാളും ചുരുങ്ങിയ ചെലവിൽ എത്താൻ കഴിയും എന്നതുകൊണ്ട് തന്നെ ഇന്ന് മെട്രോയിൽ അടക്കം നല്ല തിരക്കായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. നേരത്തെയും എല്ലാം തന്നെ ഈ ബസ് സമരത്തിൻ്റെ ഒരു കാര്യങ്ങൾ വരുമ്പോൾ കൂടുതലും ആ രീതിയിലായിരുന്നു മെട്രോയിൽ തന്നെ ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു അവസ്ഥയാണ്. മറ്റ് നേരത്തെയെല്ലാം ഒരു സഞ്ചാര വഴി ഇല്ലാത്ത പോലെ അല്ല കൊച്ചിയിൽ ഇപ്പോഴത്തെ ഒരവസ്ഥ. മെട്രോയെ കൂടുതലായിട്ട് ആശ്രയിച്ച് പോകുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ദിവസങ്ങളിൽ വലിയ രീതിയിൽ അതിനെ ആശ്രയിച്ചുകൊണ്ട് നഗരം മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയായിരിക്കും ഇന്നുണ്ടാകുക എന്ന് തന്നെയാണ് തോന്നുന്നത്. ചുരുക്കം ചില സ്വകാര്യ ബസ്സുകൾ നിരത്തിൽ നടക്കുന്നു. ഒപ്പം KSRTC ബസ്സുകൾ വരും മണിക്കൂറുകളിലായിരിക്കും കൂടുതൽ ഓഫീസിലേക്കും അതോടൊപ്പം തന്നെ സൂചിപ്പിച്ചതുപോലെ സ്കൂൾ വിദ്യാർത്ഥികളുമടക്കം നിരത്തിലേക്ക് എത്തുക. അതിൽ എന്ത് സംവിധാനങ്ങളായിരിക്കും അല്ലെങ്കിൽ അവർക്ക് ഏത് രീതിയിലായിരിക്കും മെട്രോയും മറ്റും ഉപകാരപ്പെടുക എന്നാണ് അറിയേണ്ടത് കൃത്യമായ സമയത്ത്. കാരണം ഇത് നഗര കേന്ദ്രീകരിച്ച് മാത്രമാണ് മെട്രോ പോകുക. പക്ഷേ മറ്റ് ദിക്കുകളിലേക്കൊന്നും സർവീസ് നടത്തുന്നില്ല. പ്രത്യേകിച്ച് കൊച്ചിക്ക് പുറത്തുള്ള പറവൂർ അടക്കമുള്ള ഒരു മേഖലകൾ ഇന്ന് ഇറങ്ങിയതാണോ? ആ, ഞാൻ സ്ഥിരം പ്രൈവറ്റ് വണ്ടിയിൽ വരുന്ന ആളാണ്.
പിന്നെ അതില്ലാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോ. പിന്നെ ഇതിനകത്ത് വരേണ്ടി വന്നു. ഞാൻ അവിടെ ചൊവ്വാഴ്ച പള്ളിയിലൂടെ ഇറങ്ങേണ്ട ആളാണ്. ഇനിയിപ്പോ ഇവിടെ അങ്ങോട്ട് നടക്കണം. ഇപ്പൊ വന്ന മെട്രോയിലാണ് നടക്കേണ്ട സ്ഥിതിയാണ്. ഇന്നത്തെ അവിടെ തന്നെ ഇറങ്ങാമായിരുന്നു. ആ ഇന്നത്തെ ഒരു ദിവസത്തെ ഉള്ളെന്ന് തോന്നുന്നു. ബുദ്ധിമുട്ടാണ്. ഓക്കെ, നമ്മൾ മെട്രോയുടെ ഒരു സഞ്ചാര ഗുണത്തെ കുറിച്ച് പറയുകയായിരുന്നു. പക്ഷെ പല കൃത്യമായ ഒരു സ്ഥലത്തേക്ക് എത്തിയില്ലെങ്കിൽ അതിന്റെ ഒരു സമീപ പ്രദേശത്ത് സ്റ്റോപ്പുണ്ട്. പക്ഷെ അവിടെ നിന്ന് കുറച്ചൊക്കെ നടക്കുന്ന സാധാരണ സ്വകാര്യ ബസ്സുകൾ കുറച്ചുകൂടി അടുത്തേക്ക് വരുമെന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. എന്തായാലും വലിയ രീതിയിലുള്ളൊരു യാത്രാക്ലേശം കൊച്ചിക്ക് തന്നെയായിരിക്കും ഉണ്ടാകുക. കൂടുതൽ പേരും യാത്രയ്ക്ക് വേണ്ടി ആശ്രയിക്കുന്നത് കൊച്ചി നഗരത്തിലാണ്. കാരണം കെ എസ് ആർ ടി സി ബസ്സുകൾ പോലുള്ള സംവിധാനം കുറെ കൂടി കൊച്ചിയുടെ പുറത്തുള്ള പ്രദേശങ്ങളിൽ അത്ര കണ്ട മറ്റ് ഇട വഴികളിലേക്കോ അല്ലെങ്കിൽ മറ്റ് ഉൾപ്രദേശങ്ങളിലേക്കോ കയറി പോകുന്നില്ല. കൂടുതലും സ്വകാര്യ ബസ്സുകൾ തന്നെയാണ്. അതിൻ്റെ എല്ലാം ഒരു മോണോപോളി എന്ന് പറയുന്ന രീതിയിലേക്ക് ഇതെല്ലാം തന്നെ അത്തരം മേഖലകളിൽ പറവൂർ പോലുള്ള ആ മറ്റ് മേഖലകളിലെല്ലാം തന്നെ സാരമായ രീതിയിൽ തന്നെ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇത് ആദ്യ മണിക്കൂറുകളാണ്. അതിനുശേഷം സ്കൂൾ ടൈമും അത് ഓഫീസ് ടൈമും എല്ലാം ആകുമ്പോൾ കുറേ അധികം പേർ റോഡിൽ ഇത്തരം ബുദ്ധിമുട്ടുകൾ തന്നെ തുടരുന്നൊരു കാഴ്ച തന്നെയാകും. ശരി, സ്വകാര്യ ബസ് പണിമുടക്ക് ആരംഭിച്ചിരിക്കുകയാണ്. അവരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ അനിശ്ചിതകാലത്തേക്കുള്ള സമരവുമായി മുന്നോട്ട് പോകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. സംഘടനകൾ ഡാനിപൂൾ കൊച്ചിയിൽ നിന്നും കോഴിക്കോട് നിന്നും എം എസ് സനീഷ്കുമാറുമാണ് വിവരങ്ങൾ നൽകിയത്. കെ എസ് ആർ ടി സി ഉൾപ്പെടെ